ഹായ് ഫ്രണ്ട്സ്, പി എസ് ബ്രോഡ്കാസ്റ്റിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്റെ പേര് സുമേഷ്. നാട്ടിൽ നിന്നും കുറച്ച് ദിവസങ്ങളായി ഒട്ടും ശുഭകരമല്ലാത്ത വാർത്തകളാണ് കേൾക്കുന്നത്. വെള്ളപ്പൊക്കത്തിന്റെ ഭീകരത നമ്മൾ വീണ്ടും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ കഴിഞ്ഞ പ്രളയത്തിൽ നിന്ന് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ച സ്ഥിതിക്ക് ഫ്ലഡിന്റെ ഇമ്പാക്ട് തീർച്ചയായും കുറവായിരിക്കും. ജനങ്ങൾ എടുക്കേണ്ട സുരക്ഷാ നടപടികളെക്കുറിച്ചും മുൻകരുതലുകളെക്കുറിച്ചും സംസാരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത്. പലതും എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയായിരിക്കും. ഫ്ലഡിന് മുമ്പ്, ഫ്ലഡ് നടക്കുമ്പോൾ, ഫ്ലഡിന് ശേഷം, ഇങ്ങനെ മൂന്ന് രീതിയിലാണ് നമ്മൾ സുരക്ഷിതത്വം നോക്കേണ്ടത്. മുമ്പ് ഫ്ലഡ് ഉണ്ടായ സ്ഥലമാണെങ്കിൽ കാര്യങ്ങൾ മനസ്സിലാക്കാനായി ഫ്ലഡ് വരാൻ കാത്തിരിക്കരുത്. കാലാവസ്ഥ മുന്നറിയിപ്പുകൾ എപ്പോഴും ശ്രദ്ധിക്കുക. മൈനർ ഫ്ലഡിംഗ്, മോഡറേറ്റ് ഫ്ലഡിംഗ്, മേജർ ഫ്ലഡിംഗ്, ലോക്കൽ ഫ്ലഡിംഗ്, ഫ്ലാഷ് ഫ്ലഡിംഗ്, അങ്ങനെ പലതരത്തിലുള്ള ഫ്ലഡുകൾ ഉണ്ടാകും. ഇതിന്റെ ഒരു വ്യത്യാസം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഒരു ഫ്ലഡ് ആക്ഷൻ പ്ലാൻ തയ്യാറാക്കി വെച്ചിരിക്കണം. കുടുംബാംഗങ്ങൾ തമ്മിൽ ചർച്ച ചെയ്ത് ഒരു ഫാമിലി കമ്മ്യൂണിക്കേഷൻ പ്ലാൻ തയ്യാറാക്കണം. ഇവാക്വേഷന്റെ സമയത്ത് കുടുംബാംഗങ്ങൾ തമ്മിൽ വേർപിരിഞ്ഞു പോകുന്ന സാഹചര്യം ഉണ്ടായാൽ എല്ലാവരും കുടുംബത്തിലോ സുഹൃത്തുക്കളോ ഇടയിലുള്ള ഒരാളെ ബന്ധപ്പെടുമെന്ന് നേരത്തെ തീരുമാനിച്ചു വയ്ക്കുക. അങ്ങനെ വരുമ്പോൾ എല്ലാവരും എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. കുടുംബത്തിലെയും കോണ്ടാക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളിന്റെയും നമ്പർ നമ്മൾ കാണാതെ പിടിച്ചു വെച്ചിരിക്കണം. 6 മണിക്കൂർ താഴെയുള്ള മഴ മൂലം ഉണ്ടാകുന്ന ഫ്ലഡാണ് ഫ്ലാഷ് ഫ്ലഡ്. ഫ്ലാഷ് ഫ്ലഡ് ഒഴികെയുള്ള ബാക്കിയുള്ള അവസരങ്ങളിൽ ഒക്കെ ഗവൺമെന്റ് മുന്നറിയിപ്പുകൾ നമുക്ക് ലഭിക്കേണ്ടതാണ്. താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളപ്പൊക്കത്തിന് സാധ്യതയുള്ള പ്രദേശത്തും താമസിക്കുന്ന ജനങ്ങൾ ഒരു ബേസിക് കിറ്റ് തയ്യാറാക്കി വെക്കണം. ഫസ്റ്റ് എയ്ഡ് സപ്ലൈസ്, ബാറ്ററി ഓപ്പറേറ്റഡ് ടോർച്ച്, ബാറ്ററി ഓപ്പറേറ്റഡ് റേഡിയോ, സ്പെയർ ബാറ്ററീസ്, ഗ്ലൗസ്, ഇമ്പോർട്ടൻ്റ് ഫോൺ നമ്പേഴ്സ് എന്നിവ കിറ്റിൽ ഉൾപ്പെടുത്തുക. പ്രധാനപ്പെട്ട സർട്ടിഫിക്കറ്റുകളായ ക്വാളിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ്, മാരേജ് സർട്ടിഫിക്കറ്റ്, ബില്ലുകൾ, സാമ്പത്തിക ഇടപാടുകളുടെ രേഖകൾ, ഇതെല്ലാം സുരക്ഷിതമായ ഒരു സ്ഥലത്ത് വയ്ക്കുക. മാറി താമസിക്കേണ്ടി വന്നാൽ ഇതെല്ലാം ഒരു വാട്ടർ പ്രൂഫ് ബാഗിലാക്കി കൊണ്ടുപോകാം. അതുപോലെ തന്നെ പ്രായമുള്ളവരുണ്ടെങ്കിൽ അവരെ ചികിത്സിക്കുന്ന ഡോക്ടറിൻ്റെ ഡീറ്റെയിൽസ്, കഴിക്കുന്ന മരുന്നിൻ്റെ കോപ്പി, മറ്റ് വിശദാംശങ്ങൾ എല്ലാം എളുപ്പത്തിനെടുക്കാവുന്ന രീതിയിൽ തന്നെ വെക്കണം. മണ്ണിടിച്ചിലും മറ്റും കൂടുതലുള്ള വഴികൾ ഉണ്ടെങ്കിൽ ഒഴിവാക്കിയിട്ട് സുരക്ഷിതമായി ഏറ്റവും അടുത്ത് ക്യാമ്പിൽ എത്താനുള്ള വഴികൾ മനസ്സിലാക്കി വെക്കണം. ഫ്ലഡിന്റെ മുന്നറിയിപ്പ് കിട്ടുമ്പോൾ തന്നെ മാറി താമസിക്കുക. സാൻഡ് ബാഗ്സ്, ഏണി, റോപ്പ് എന്നിവ വീട്ടിൽ കരുതിയിരിക്കണം. സാൻഡ് ബാഗ്സ് വളരെയധികം ഉപയോഗമുള്ള ഒരു സാധനമാണ്. വീട്ടിൽ വെള്ളം അകത്ത് കയറുന്നത് ഒരു പരിധിവരെ ഇത് തടയും. ടോയ്ലറ്റ്, ഷവർ, സിങ്ക് എന്നിവയുടെ ഔട്ട്ലെറ്റുകൾ സാൻഡ് ബാഗ് വെച്ച് അടച്ചു കഴിഞ്ഞാൽ ബാക്ക് ഫ്ലോ തടയാൻ കഴിയും. സാൻഡ് ബാഗ് നേരത്തെ തയ്യാറാക്കി വയ്ക്കുക. ബാഗിൽ മണ്ണ് നിറയ്ക്കുമ്പോൾ 2/3 ഭാഗം മാത്രം നിറയ്ക്കുക. മുഴുവൻ നിറച്ചാൽ ഉദ്ദേശിക്കുന്ന രീതിയിൽ അടുക്കിയിടാനും നമുക്ക് ലിഫ്റ്റ് ചെയ്യാനും ഒക്കെ വളരെ പ്രയാസമുണ്ടായിരിക്കും. ഫ്രിഡ്ജിലുള്ള ഭക്ഷണസാധനങ്ങളും മറ്റും എല്ലാം എടുത്ത് മാറ്റുന്നത് നല്ലതായിരിക്കും. ഇലക്ട്രോണിക് ഉപകരണങ്ങൾ പൊക്കത്തിലുള്ള അലമാരയുടെ മുകളിൽ സൂക്ഷിക്കുക. വെള്ളം മലിനമാകുന്ന കെമിക്കലുകളോ പോയിസൺസോ ഉണ്ടെങ്കിൽ ഉയരത്തിൽ വയ്ക്കുക. വൈദ്യുതി ഉപകരണങ്ങൾ, ഗ്യാസ് എന്നിവയെല്ലാം ഓഫാക്കുക. ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ എന്നിവ ഒഴുകി നീങ്ങാതിരിക്കാൻ ഒരു റോപ്പ് കൊണ്ട് കെട്ടിയിടുന്നത് ഉചിതമായിരിക്കും. ഒഴിഞ്ഞു പോകേണ്ട സ്ഥിതിയാണെങ്കിൽ എപ്പോഴും ഓർക്കുക 6 ഇഞ്ചുള്ള ഒഴുകുന്ന വെള്ളം മതി നിങ്ങളെ താഴെ വീഴ്ത്താൻ. സാംക്രമിക രോഗങ്ങൾ തടയാൻ ഗംബൂട്ടുകൾ ഉപയോഗിക്കുക. നിർബന്ധമായ ഒരു വടി കൈ കരുതുക. ഗ്രൗണ്ടിന്റെ ഉറപ്പ്, ആഴം എന്നിവ മനസ്സിലാക്കാൻ ഇത് സഹായിക്കും. ഫ്ലഡ് ബാധിച്ച സ്ഥലങ്ങളിലേക്ക് ഡ്രൈവ് ചെയ്യാതിരിക്കുക. കാറിന് ചുറ്റും വെള്ളം ഉയരുകയാണെങ്കിൽ കാർ ഉപേക്ഷിച്ച് ഉയർന്ന സ്ഥലങ്ങളിലേക്ക് പെട്ടെന്ന് തന്നെ മാറുക. കയ്യിൽ കരുതുന്ന ബാഗിൽ ചീത്തയാകാത്ത തരത്തിലുള്ള ഭക്ഷണസാധനങ്ങൾ, ഉദാഹരണത്തിന് ഡ്രൈഡ് ഫ്രൂട്ട്സ്, നട്ട്സ്, ബിസ്ക്കറ്റ്, അതുപോലെ തന്നെ ആവശ്യത്തിന് വസ്ത്രം, പണം എന്നിവ കരുതുക. ചെറിയ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവർക്ക് വേണ്ട അത്യാവശ്യം കാര്യങ്ങൾ കയ്യിൽ കരുതുക. വെള്ളം കാണാൻ കാത്തു നിൽക്കാതെ എല്ലാം തയ്യാറാക്കി വെക്കണം. കന്നുകാലികളിൽ കെട്ടഴിച്ചു വിടുക. വീടും ജനലുകളും ഭദ്രമായി അടയ്ക്കുക. നമ്മുടെ ജീവനാണ് പ്രധാനം, അതുകൊണ്ട് മുന്നറിയിപ്പുകൾ അവഗണിക്കരുത്. വെള്ളപ്പൊക്കം പൂർണ്ണമായ നിയന്ത്രണത്തിലായെന്നും ഇപ്പോൾ തിരിച്ചു പോകാൻ സേഫാണെന്നും അധികാരികളിൽ നിന്ന് ഉറപ്പ് കിട്ടിയാൽ മാത്രമേ തിരിച്ചു പോകാവൂ. വാട്ടർ സപ്ലൈ സേഫാണെന്ന് ഉറപ്പ് കിട്ടിയ ശേഷം മാത്രം ഉപയോഗിക്കണം. അതുപോലെ തന്നെ വെള്ളം തിളപ്പിച്ച് കുടിക്കുക. പൊട്ടിക്കിടക്കുന്ന വൈദ്യുതി കമ്പികളെ കുറിച്ച് ഗവൺമെന്റിനെ അറിയിക്കുക. വീടിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പൊളിഞ്ഞിരിക്കുന്ന പല അപകടങ്ങളും ഉണ്ടാകും. തകരാറിലായ സെപ്റ്റിക് ടാങ്കുകളൊക്കെ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. വീട്ടിൽ അടിഞ്ഞുകൂടിയ ചെളിയിൽ കെമിക്കൽസും സീവേജും ഉണ്ടാകും. വീടിൻ്റെ എല്ലാ പ്രതലങ്ങളും ഡിസ്ഇൻഫെക്റ്റ് ചെയ്യുക. ഗ്ലൗസ്, ബൂട്ട്സ്, ഏപ്രൺ, മാസ്ക് എന്നിവ ഉപയോഗിച്ച് മാത്രമേ ക്ലീനിങ് ചെയ്യാവൂ. ഇതിന്റെ ലഭ്യത അധികാരികൾ ഉറപ്പുവരുത്തേണ്ടതാണ്. നിങ്ങൾ സുരക്ഷിതരായി എത്തിക്കഴിഞ്ഞാൽ മറ്റു കുടുംബാംഗങ്ങളെ ഇത് അറിയിക്കുക. വീട്ടിൽ തിരിച്ചെത്തിയാൽ ഇലക്ട്രിസിറ്റി, ഗ്യാസ് എന്നിവ ഒരു പ്രൊഫഷണലിനെ കൊണ്ട് ചെക്ക് ചെയ്യിക്കാതെ ഓൺ ചെയ്യരുത്. ഉണ്ടായ നാശനഷ്ടത്തിന്റെ ധാരാളം ഫോട്ടോകൾ എടുക്കുക. ധനസഹായത്തിന് അപേക്ഷിക്കുമ്പോൾ ഇത് ഉപകാരപ്പെടും. ഞങ്ങളിപ്പോൾ താമസിക്കുന്ന ഓസ്ട്രേലിയയിലാണ്. അപ്പോൾ ഇവിടെ ഫ്ലഡ് ഉണ്ടാകുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഓസ്ട്രേലിയയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ വെള്ളപ്പൊക്കം ഉണ്ടായിരുന്നത് 2011 ജനുവരിയിൽ ബ്രിസ്ബൺ സിറ്റി ഉൾപ്പെടുന്ന ക്യൂൻസ്ലാൻഡ് സ്റ്റേറ്റിലാണ്. ആ വെള്ളപ്പൊക്കം 70 ടൗണുകളെയും
200,000 ആൾക്കാരെയും ബാധിച്ചതാണ്. 35 പേർക്ക് ജീവൻ അന്ന് നഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ 2.38 ബില്യൺ ഡോളറിന്റെ നാശനഷ്ടമാണ് ഉണ്ടായത്. അതിൽ നിന്നും അവർ ഉൾക്കൊണ്ട ഒരുപാട് പാഠങ്ങളുണ്ട്. ഇവിടെ ഫ്ലഡ് വരാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ വീട് പ്രത്യേക രീതിയിലാണ് ഡിസൈൻ ചെയ്യുന്നത്. ഇത് ഫ്ലഡ് റെസിസ്റ്റന്റ് ഹോംസ് അല്ലെങ്കിൽ ഫ്ലഡ് പ്രൂഫ് ഹൗസ് എന്ന പേരിൽ വളരെ പ്രശസ്തമാണ്. ഇത് ചെയ്യുവാൻ ധാരാളം പരിചയസമ്പന്നരായ സ്ഥാപനങ്ങളുണ്ട്. 2 നിലകളിലായി പണിയുന്ന ഈ വീടിന്റെ താഴ്ത്ത നില കാർ പാർക്ക് ചെയ്യാനും മറ്റുമായാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഫ്ലഡിന് സാധ്യതയുള്ള സ്ഥലങ്ങളിൽ ഫ്ലഡ് സൈൻ വെച്ചിരിക്കും. അപ്പോൾ അതിലെ യാത്ര ചെയ്യുന്നവർക്കും മറ്റും ഒരു മുൻധാരണയുണ്ടാകും. ഫ്ലഡ് ഏരിയയിൽ വീട് വയ്ക്കുന്നവർക്ക് ഫ്ലഡ് ഇൻഷുറൻസ് എടുക്കാം. ഇതൊരു സ്പെഷ്യൽ പോളിസിയാണ്. നമ്മൾ താമസിക്കുന്ന സ്ഥലം എത്ര റിസ്ക് ഉള്ളതാണ് എന്നനുസരിച്ചിരിക്കും ഇതിന്റെ പ്രീമിയം. ഏറ്റവും പ്രധാനമായി ഇനി പറയാനുള്ള ഒരു കാര്യം, വെരിഫൈ ചെയ്ത വാർത്തകളും നമ്പറുകളും മാത്രം നമ്മൾ ഷെയർ ചെയ്യുക. കഴിഞ്ഞ പ്രളയത്തിനെ നമ്മൾ അതിജീവിച്ചത് ജാതി മത രാഷ്ട്രീയ ചിന്തകൾക്ക് അതീതമായിട്ടാണ്. അതേ മനസ്സോടുകൂടി നമ്മൾ ഈ പ്രളയവും അതിജീവിക്കും. എല്ലാവരും സുരക്ഷിതരായിട്ടിരിക്കട്ടെ. വീണ്ടും കാണും വരെ ബൈ.